ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് BMW 320D ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടറിലൊക്കെ പോകുന്ന സമയത്ത്, അതുപോലെ ഹമ്പൊക്കെ ചാടുന്ന സമയത്ത് ബാക്കിൽ നിന്ന് നല്ല രീതിയിൽ കിടക്കിടക്കിടക്കാന്നുള്ളൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണ് നമുക്ക് നോക്കാം. ബാക്ക് സൈഡിൽ വന്നിട്ടുണ്ട് വണ്ടിയുടെ. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് ശരിക്കും പറഞ്ഞാൽ ഹമ്പ് ചാടുമ്പോൾ കിടക്കിടക്കാന്നുള്ള സൗണ്ട് കിടക്കിടക്കിടക്കിട നല്ല ലൗഡായിട്ടുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കട്ടറിലൊക്കെ പോകുമ്പോഴത്തേക്ക് കിടക്കിടക്കിടക്കിടക്കിടാന്നുള്ള ഒരു സൗണ്ടും കാര്യങ്ങളും. ഇതാണ് ഷോക്ക് വരുന്നത്. ഷോക്ക് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഈ ഷോക്കിൽ തന്നെ പിടിക്കുമ്പോൾ ആ സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സൗണ്ടാണ് കട്ടറിൽ പോകുമ്പോൾ കേൾക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. മീൻസ് ഇതിൻ്റെ ഷോക്ക് അബ്സർവർ മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഷോക്ക് ചെക്ക് ചെയ്യുക. ഷോക്ക് എൻ്റെ മൗണ്ടിങ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ, അതിൽ ഷോക്ക് പോയിട്ടുണ്ടെങ്കിൽ, ഷോക്കിൻ്റെ മൗണ്ടിങ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഷോക്ക് പോയതാണ് എന്നാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ ഷോക്ക് പോയിട്ട് ആക്ഷൻ വരുമ്പോഴാണ് ഇതിൻ്റെ മൗണ്ടിങ് കൂടുതലായിട്ടും പൊട്ടിപ്പോകുന്നത്. അപ്പോൾ ഈ ഒരു സൗണ്ടാണ് നമ്മൾ കട്ടറിൽ കേൾക്കുമ്പോൾ, കട്ടറിൽ അല്ലെങ്കിൽ ഹമ്പിൽ വരുമ്പോൾ സൗണ്ട് നമുക്ക് കേൾക്കുന്നത്. നല്ല ലൗഡായിട്ടുള്ള നോയ്സാണ്. അപ്പോൾ അതിൻ്റെ ഷോക്ക് നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്.